ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്ക് തുണയാകണമേ. ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇസ്രായേൽക്കാർ എത്രമാത്രം പീഡകൾ സഹിച്ചാണ് ഈജിപ്തിൽ കഴിഞ്ഞതെന്ന് നാം കണ്ടുകഴിഞ്ഞു. അടുത്ത പാഠത്തിൽ നാം പഠിക്കുന്നത് ദൈവം എപ്രകാരമാണ് അവരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചത് എന്നാണ്. ഇസ്രായേൽക്കാരുടെ കഷ്ടപ്പാടുകൾ ഓരോ ദിവസവും വർദ്ധിച്ചു വന്നു. അടിമ വേല ചെയ്ത് അവർ തളർന്നു. ഫറവോയുടെ ഹൃദയം കൂടുതൽ കഠിനമാവുകയാണ് ചെയ്തത്. മോശയാകട്ടെ ദൈവസന്നിധിയിൽ തൻ്റെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം നീ അഹ്റോനോട് പറയണം. ഫറവോ തൻ്റെ രാജ്യത്ത് നിന്ന് ഇസ്രായേൽക്കാരെ വിട്ടയക്കാൻ വേണ്ടി നിന്റെ സഹോദരൻ അഹ്റോൻ അവനോട് സംസാരിക്കട്ടെ. അങ്ങനെ മോശയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ദൈവം അഹ്റോനെ ചുമതലപ്പെടുത്തി. പിന്നീട് കർത്താവ് മോശയോടും അഹ്റോനോടും പറഞ്ഞു, ഫറവോ നിങ്ങളോട് ഒരു അടയാളം ആവശ്യപ്പെടുന്ന പക്ഷം നീ അഹ്റോനോട് നിന്റെ വടിയെടുത്ത് മുമ്പിലിടുക എന്ന് പറയണം. അത് സർപ്പമായി മാറും. മോശയും അഹ്റോനും ഫറവോയുടെ അടുത്ത് ചെന്ന് കർത്താവ് കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അഹ്റോൻ വടി ഫറവോയുടെയും സേവകരുടെയും മുമ്പിലിട്ടു. അത് സർപ്പമായി. അപ്പോൾ ഫറവോ വിജ്ഞന്മാരെയും മന്ത്രവാദികളെയും വിളിച്ചു വരുത്തി. തങ്ങളുടെ മാന്ത്രിക വിദ്യയായ ഈജിപ്തിലെ മന്ത്രവാദികളും അപ്രകാരം ചെയ്തു. അവർ ഓരോരുത്തരും തങ്ങളുടെ വടികൾ നിരത്തിയിട്ടപ്പോൾ അവ സർപ്പങ്ങളായി മാറി. എന്നാൽ അഹ്റോന്റെ വടി അവരെ എല്ലാം വിഴുങ്ങിക്കളഞ്ഞു. കഠിനഹൃദയനായ ഫറവോ മോശയുടെയും അഹ്റോന്റെയും അപേക്ഷ കേട്ടില്ല. ദൈവത്തെ ആരാധിക്കുന്നതിനായി ഇസ്രായേൽക്കാരെ വിട്ടയച്ചതുമില്ല. അപ്പോൾ ദൈവം ഒന്നിനു പുറകെ ഒന്നായി 10 ബാധകൾ ഈജിപ്തിലേക്ക് അയച്ചു. അതിലൊന്നാമത്തേത് ജലം രക്തമായി മാറുന്നു. 2 തവളകൾ വ്യാപിക്കുന്നു. 3 പേൻ പെരുകുന്നു. 4 ഈച്ചകൾ വർദ്ധിക്കുന്നു. 5 മൃഗങ്ങൾ ചത്തൊടുങ്ങുന്നു. 6 വ്രണങ്ങൾ ബാധിക്കുന്നു. 7 കന്മഴ വർഷിക്കുന്നു. 8 വെട്ടുകിളികൾ നിറയുന്നു. 9 അന്ധകാരം വ്യാപിക്കുന്നു. ഈ 9 ബാധകൾ അയച്ചിട്ടും ഫറവോ ഇസ്രായേൽക്കാരെ വിട്ടയച്ചില്ല. ദൈവം പറഞ്ഞതുപോലെ മോശ പ്രവർത്തിച്ചപ്പോഴാണ് ഓരോ ബാധയും ഉണ്ടായത്. ഇസ്രായേൽക്കാർ താമസിച്ചിരുന്ന സ്ഥലത്ത് മാത്രം ഇവയൊന്നും ബാധിച്ചുമില്ല. ഓരോ ശിക്ഷയും വന്നു കഴിയുമ്പോൾ മോശ ഫറവോയോട് തങ്ങളുടെ ആവശ്യം ആവർത്തിച്ചിരുന്നു. ബാധകൾ അസഹ്യമാകുമ്പോൾ ഇസ്രായേൽക്കാരെ വിട്ടയക്കാമെന്ന് ഫറവോ സമ്മതിക്കും. എന്നാൽ ഓരോ ബാധ നീങ്ങുമ്പോഴും അയാൾ മനസ്സ് കഠിനമാക്കും. അങ്ങനെ 9 കഠിന ശിക്ഷകൾ ലഭിച്ചിട്ടും ഫറവോ ഇസ്രായേൽക്കാരെ വിട്ടയക്കാൻ തയ്യാറായില്ല. ഒടുവിൽ ദൈവം 10-ാമത്തെ ശിക്ഷ നൽകാൻ തീരുമാനിച്ചു. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ഞാൻ ഫറവോയുടെയും ഈജിപ്തിൻ്റെയും മേൽ ഒരു മഹാമാരി കൂടി അയക്കും. അപ്പോൾ അവൻ നിങ്ങളെ പോകാൻ അനുവദിക്കും. ആദ്യജാതരുടെ വധമായിരുന്നു ദൈവം നൽകിയ 10-ാമത്തെ മഹാമാരി. ദൈവം മോശയോടും അഹ്റോനോടും പെസഹ ആചരിക്കേണ്ടത് എങ്ങനെയെന്ന് അരുൾ ചെയ്തു. ദൈവം നിർദ്ദേശിച്ചതനുസരിച്ച് ഇസ്രായേൽക്കാർ പെസഹ ഒരുക്കി ഭക്ഷിച്ചു. കുഞ്ഞാടിൻ്റെ രക്തം കട്ടിളപ്പടിയിൽ തളിച്ചു. കർത്താവിൻ്റെ ദൂതൻ അർദ്ധരാത്രിയിൽ ഈജിപ്തിലെ എല്ലാ ആദിജാതരെയും വധിച്ചു. ഫറവോയും ഈജിപ്തുകാർ മുഴുവനും രാത്രിയിൽ ഉണർന്നു. ഈജിപ്തിൽ നിന്ന് ഒരു വലിയ നിലവിളി ഉയർന്നു. ഫറവോ രാത്രിയിൽ തന്നെ മോശയെയും അഹ്റോനെയും വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് പോകുവിൻ. നിങ്ങളും ഇസ്രായേൽക്കാർ മുഴുവനും നിങ്ങൾ പറഞ്ഞതുപോലെ പോയി കർത്താവിനെ ആരാധിക്കുകയും ചോദിച്ചതൊക്കെ ഈജിപ്തുകാർ അവർക്ക് നൽകുകയും ചെയ്തു. ഇസ്രായേൽക്കാരുടെ മുൻപോട്ടുള്ള യാത്രയെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ പഠിക്കാം. ഇന്ന് നമുക്കൊരു ദൈവവചന ഭാഗം വായിക്കാനുണ്ട്. പുറപ്പാട് പുസ്തകം 11-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ഈജിപ്തിലെ ആദിജാതരെ വധിക്കുന്ന സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്.
എല്ലാവരും ഇത് നന്നായി വായിച്ച് മനസ്സിലാക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി.